ഹായ്, ഞാൻ സുരയ്യ ഷാഫി, സുരയ്യാസ് ആർട്ടിസ്ട്രി എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിന്നും. എന്തൊക്കെയുണ്ട് നിങ്ങളുടെയൊക്കെ വിശേഷം? അപ്പോൾ ഇന്ന് ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, അടുത്ത് ഇതിലും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് കാണാമെന്ന്. അപ്പോൾ അതുതന്നെയാണ് ഇന്ന് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളത് എന്ന് മാത്രമല്ല, നിങ്ങളിപ്പോൾ എവിടെ സെർച്ച് ചെയ്താലും അല്ലെങ്കിൽ ഏതൊരു ഭാഗത്ത് നമുക്ക് ഒരു മെഷീനിൻ്റെ എക്സ്ട്രാ സ്റ്റിച്ചസ്, കാരണം ഇപ്പോൾ 24 സ്റ്റിച്ച് അല്ലെങ്കിൽ 14 സ്റ്റിച്ച് അല്ലെങ്കിൽ 17 സ്റ്റിച്ച് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് മെഷീനിൽ കുറേ സ്റ്റിച്ച് ഉണ്ടല്ലോ, ഫാൻസി സ്റ്റിച്ചസ്. അപ്പോൾ അത് ആര് ചെയ്താലും ഇങ്ങനെ വരുന്നില്ല, ഞങ്ങൾ ചെയ്താൽ വരുന്നില്ല എന്നുള്ള ഒരു കേൾവി കുറേ ആയിട്ട് കേൾക്കുകയാണ്. അപ്പോൾ അങ്ങനെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ, അതായത് സ്റ്റിച്ചസ് വരും, അതിലുള്ള ഏത് സ്റ്റിച്ച് വേണമെങ്കിലും വരും. അപ്പോൾ അത് ഇപ്പോൾ സെർച്ച് ചെയ്ത് നോക്കിയാലും നമുക്കങ്ങനെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വേർഷൻ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ വരും, അല്ലെങ്കിൽ ഇങ്ങനെ സ്ലോ ആക്കണം, അല്ലെങ്കിൽ സ്പീഡാക്കണം, അല്ലെങ്കിൽ ഇന്ന നോബ് മാറ്റണം, ഇങ്ങനെ ഒന്നും എവിടെയും പറഞ്ഞതായിട്ട് കാണുന്നില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഈ ഒരു പാറ്റേൺ സ്റ്റിച്ച് എന്ന് പറയുന്നത് നമുക്ക് ചില സ്ഥലങ്ങളിലൊക്കെ അപ്ലൈ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ എവിടെയൊക്കെ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ അതെങ്ങനെയാണ് ഓരോന്നായിട്ട് അതിൻ്റെ നോബിനെ മാറ്റിയെടുക്കുന്നത്, അല്ലെങ്കിൽ യെല്ലോ കളറിൽ, അല്ലെങ്കിൽ ഏത് കളറായാലും ഓരോ മെഷീനും ഓരോ കളറിലായിരിക്കും കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ 2 കളറ്. ഇപ്പം മിക്ക മെഷീനും കുറേ സ്റ്റിച്ച് ഒരു കളറ്, കുറച്ച് സ്റ്റിച്ച് ഒരു കളർ, അങ്ങനെയായിരിക്കും ഏതൊരു ബ്രാൻഡിനും കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കാണിക്കുമ്പം നമ്മൾ അതിനു വേണ്ടി എങ്ങനെയൊക്കെയാണ് പ്രിപ്പറേഷൻ നടത്തേണ്ടത്, അല്ലെങ്കിൽ നോബുകൾ എങ്ങനെയാണ് തിരിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു കളറിൽ നിന്ന് മറ്റൊരു കളറിലേക്ക് എങ്ങനെ ചേഞ്ച് ആവണം, ഇങ്ങനെയുള്ള 100 കാര്യങ്ങളാണ് സംശയമായിട്ട് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സ്റ്റിച്ച് വരുമ്പോൾ ആ സ്റ്റിച്ച് വന്നു എന്നല്ല, ഞാൻ നിങ്ങളെ അത് സൂം ചെയ്ത് ഇതാണ് സ്റ്റിച്ച് എന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നു. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്താൽ, എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ടിപ്സും ട്രിക്സും ഒക്കെ കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു ട്രിക്കുകളൊക്കെ മനസ്സിലാക്കണമെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ തന്നെ നമ്മുടെ വീഡിയോ കാണണം. നമുക്കിത് ഈ സ്റ്റിച്ചുകളുടെ പാറ്റേൺ, അതായത് ഈ ടൈപ്പ് ഓഫ് സ്റ്റിച്ചസ് ആണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ പരിചയപ്പെടുമ്പോൾ നമുക്കിതിൽ 2 കളർ, അതിനിപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മെഷീൻ ഏത് ബ്രാൻഡാണോ എന്താണോ അതിലുള്ള കളർ അത് വെച്ചിട്ട് നിങ്ങൾ ചൂസ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഈ ഒരു മെഷീനിൽ എനിക്ക് യെല്ലോയും ഗ്രീനുമാണ് വെച്ചിട്ടുള്ളത്. അത് ഓരോരോ കാറ്റഗറി, അതായത് ABCD എന്ന് പറഞ്ഞുകൊണ്ട് ജെ വരെയുള്ള സ്റ്റിച്ചസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൽ ഓരോന്നിൻ്റെ അകത്തും 2 കളറിൽ 2 സ്റ്റിച്ചായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് Bയിൽ 2, Cയിൽ 2, Dയിൽ 2, അങ്ങനെ ഇവിടെ ജെ വരെ 2 വെച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ 2ഉം ഓരോരോ കളറാണ്, ഒന്ന് യെല്ലോ ഒന്ന് ഗ്രീന്. അപ്പം നിങ്ങളുടെ ഇതിൽ എന്താണോ കൊടുത്തിരിക്കുന്നത് അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ സെലക്ട് ചെയ്യാൻ. നമുക്ക് ഈ സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങൾ എടുക്കേണ്ട പ്രിക്കോഷൻസാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മളുടെ ഇവിടെ ഒരു പ്രഷർ നോബുണ്ട്. ഈ പ്രഷർ നോബ് നിങ്ങൾ 1ലോ 2വിലോ വെച്ച് കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ ഉള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, റണ്ണിങ് സ്റ്റിച്ചിന്, അതായത് നോർമൽ മെഷീൻ സ്റ്റിച്ചസിന് നമ്മൾ 5ൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ 4, 5, 6, 4ഉം വേണ്ട, 5, 6 അതാണ് അതിൻ്റെ കറക്റ്റ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ പാറ്റേൺ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളിത് 1 or 2 അതിൽ മാത്രം ഫിക്സ് ചെയ്ത് വെക്കുക. അടുത്ത് രണ്ടാമത്തേത്, ഇവിടെ 6 ഇങ്ങനെ ഗ്രീനും യെല്ലോയും, ഞാൻ പറഞ്ഞല്ലോ എൻ്റേത് ഗ്രീനും യെല്ലോയുമാണെന്ന്. അപ്പോൾ ഇവിടെ ഗ്രീനും യെല്ലോയും കാണിച്ചിട്ടുണ്ട്, 6 ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. അതിനെ ഈ നോബ്, ഇതിൻ്റെ ഈ ഒരു ആരോ മാർക്കിൻ്റെ നേരെ കൊണ്ട് വെച്ചേക്കുക. അങ്ങനെ വെക്കുമ്പോൾ ഏറ്റവും വലിയ പോർഷൻ കൊണ്ട് ഇവിടെ വെക്കുക, ചെറുതല്ല, ചെറുത് ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ വലിയ പോർഷൻ ഇവിടെ കൊണ്ട് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ടത്, ഇതിൽ ഞാനിപ്പോൾ Aയിലെ യെല്ലോ ആണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ യെല്ലോ ആണെങ്കിലും ഗ്രീൻ ആണെങ്കിലും ഇത് ഒരുമിച്ച് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ഗ്രീൻ വരുമ്പോൾ നമുക്ക് മാറി വരും എന്നുള്ളതേ ഉള്ളൂ. അത് ആ ഒരു പോർഷൻ വരുമ്പോൾ ഞാൻ കാണിക്കാം. ഇപ്പം ഞാൻ യെല്ലോ എടുക്കുമ്പം Aയിലെ യെല്ലോ ആണ് എടുക്കുന്നത്. അപ്പോൾ എനിക്കിത് ഇവിടെ ഈ നോബ് ഞാൻ Aയിലാണ് കൊണ്ടുവരേണ്ടത്. കണ്ടോ, Aയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. യെല്ലോ ഇവിടെ വലിയ 6 എടുത്തു, ഇവിടെ എയും കൊണ്ടുവന്നു. ഇതിലെ യെല്ലോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അടുത്ത്
ലെങ്ത് എന്ന് പറയുന്ന ഒരു നോബുണ്ട്. അപ്പോൾ നേരത്തെ നമ്മുടെ മെഷീൻ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അതിലൊക്കെ പോയി കാണുക. മെഷീനിൻ്റെ യൂസ് എന്താണ്, മെഷീൻ ഹാൻഡിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെയുള്ള വീഡിയോ 1, വീഡിയോ 2 ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൊണ്ടുവരുമ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ എക്സ്പ്ലനേഷൻ ഇപ്പോൾ ഇല്ല, പോയി കാണുക ആവശ്യമുള്ളവർ. ഇതിൽ ഞാൻ അത് തന്നെ നിങ്ങൾ 1 or 2 ഇട്ടേക്കുക. ഈ നോബും ഈ ഒരു വൈറ്റ് മാർക്കിൻ്റെ നേരെ ഇപ്പം 2 ആണെങ്കിൽ 2 കണ്ടോ, ഇങ്ങനെ ഇട്ടേക്കുക. അപ്പോൾ ഇത്രയും സെറ്റപ്പാണ് ഇതിൽ ചെയ്യേണ്ടത്. ഇതിന് വേണ്ടി ഒരുക്കം ഏത് കളറാണോ നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു ത്രെഡും ഇടുക. ത്രെഡ് ഇടുന്നതെല്ലാം സാധാ പോലെ തന്നെയാണ്. ഇവിടെ ഇപ്പോൾ ഈ സ്റ്റിച്ചസ് ഞാൻ പറഞ്ഞല്ലോ, യെല്ലോയും ഗ്രീനും. അപ്പം ഞാനും നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഈ യെല്ലോ തന്നെയാണ് ഞാനും ത്രെഡ് യൂസ് ചെയ്യാൻ പോകുന്നത്. ഗ്രീനിന് ഞാൻ ഗ്രീനും ഇടാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മെഷീനിലുള്ളത് പോലെ എന്ത് കളറും ഇടാം കേട്ടോ, നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അതുപോലെ ഇത് ഞാൻ നേരത്തെ ചെയ്ത ഈ മെഷീൻ പാർട്ട് 1 പാർട്ട് 2വിൻ്റെ ആ ഒരു ലിങ്ക് ഞാൻ രണ്ടിൻ്റേതും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. പുതിയ ആൾക്കാരെല്ലാം അത് പോയി ഒന്ന് കാണൂ, നിങ്ങൾക്ക് ഒരുപാട് യൂസ് ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ഒരു മെഷീൻ റൺ ചെയ്യാനും നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ആവശ്യം വരും. ഇത് ഇത്രയും നന്നായി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യാം. ആദ്യത്തെ വീഡിയോയിലും രണ്ടാമത്തെ വീഡിയോയിലും ഉടനെ നിങ്ങളിത് ഹാൻഡിൽ ചെയ്യരുത്, ഇങ്ങനെയുള്ള വർക്കുകൾ എടുക്കരുതെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്കായി ഞാൻ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ കൊണ്ടുവരുന്നു. ഇത് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇതെല്ലാം പറയുമ്പോഴും ബിഗിനേഴ്സ്, അതായത് ഞാനിപ്പോൾ ടൈലറിങ് പഠിക്കുന്നേ ഉള്ളൂ, അതല്ല എങ്കിൽ ഞാൻ ഇപ്പോൾ മെഷീൻ റൺ ചെയ്യാൻ എടുക്കുന്നേ ഇല്ലൂ, എനിക്ക് തയ്യൽ അത്രയ്ക്ക് അറിയില്ല, ഞാനൊരു മെഷീൻ വാങ്ങി ഞാൻ അതൊന്ന് റൺ ചെയ്യുന്നു, അല്ലെങ്കിൽ അത് വെറുതെ ഒന്ന് ഷേപ്പ് ചെയ്യാൻ എടുക്കുന്നു, ഇങ്ങനെയൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ഇതൊക്കെ എടുക്കുമ്പോൾ കുറച്ച് ലേറ്റായിട്ട് ഇതൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് മെഷീനിൻ്റെ റണ്ണിങ് സ്റ്റിച്ച് അല്ലെങ്കിൽ മെഷീൻ എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് നമുക്ക് തീർച്ചയായിട്ടും ഒരു അറിവ് വേണം. ഒരു ഫ്രണ്ട് എന്നുള്ള നിലയിൽ മെഷീൻ വന്ന ശേഷം, നല്ല മെഷീനായിട്ട് ഫ്രണ്ട്ലി ആയ ശേഷം നിങ്ങൾ ഇതിലോട്ടൊക്കെ കുറച്ച് കൂടുതലായിട്ട് പോകുന്നതായിരിക്കും നല്ലത് എന്നത് ഒന്നും കൂടി ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരിത് ചെയ്തു തുടങ്ങുന്നത്. എയിൽ യെല്ലോ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ബിയിലുള്ളതാണ് അടുത്ത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിലെന്താന്ന് പറഞ്ഞാൽ നമ്മുടെ റണ്ണിങ് സ്റ്റിച്ച് വീഴുന്ന പോലെ തന്നെ ഇങ്ങനെ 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 ഗ്യാപ്പ് ഇട്ട് വീഴുന്ന ഒരു സ്റ്റിച്ചാണ് കൊടുക്കുക. അപ്പോൾ ബിയിലുള്ള യെല്ലോ ആയിരിക്കും വരാൻ പോകുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ റണ്ണിങ് സ്റ്റിച്ചാണ്, അതായത് നമ്മുടെ സാധാ സ്റ്റിച്ച് വീഴുന്ന പോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താണ് അത് വീണിരിക്കുന്നത് കണ്ടോ. അപ്പോൾ അത് സെയിം ഇതിലെന്താണോ അത് തന്നെയാണ് ഇവിടെ വരുന്നത്. അടുത്തത് സി ആണ് കൊടുക്കുന്നത്. അപ്പോൾ സിയിലേക്ക് എല്ലാം യെല്ലോ ആണ് കാണിക്കുന്നത്. ഈ സി ഇതാണ്ടോ, ഇങ്ങനെ ഇപ്പം നമ്മളുടെ എന്താണ് പറയുക, ECG ഒക്കെ എടുക്കുമ്പോൾ വരുന്ന പോലെ ചെറുത് വലുത് അങ്ങനെ വരികയാണ്. മൂന്നും ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടാണ് ഇവിടെ വരുന്നത് കണ്ടോ, എത്ര ഭംഗിയായിട്ടാണ്. ഇത് നമ്മളൊരു സിബ് വെച്ച പോലെ അടുത്ത് വന്നിരിക്കുന്നു. ഇത് നമ്മുടെ റണ്ണിങ് സ്റ്റിച്ച് വെച്ചിട്ട് നമ്മൾ ഇപ്പോൾ എംബ്രോയിഡറിയിൽ ബാക്ക് സ്റ്റിച്ച് അല്ലെങ്കിൽ സ്റ്റെം സ്റ്റിച്ച് എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത് കണ്ടോ, നമ്മുടെ ECG വേരിയേഷൻ പോലെ ഉണ്ട്, അത്ര ഭംഗിയായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഡിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അടുത്തത് ഡിയിൽ യെല്ലോ, അതും ഏകദേശം സിക്സാഗ് തന്നെയാണ്, പക്ഷെ അത് വേറൊരു ടൈപ്പിലാണ് വരുന്നത്. വി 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 എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സ്റ്റൈൽ നോക്കാം നമുക്കിതിലേക്ക്.
കണ്ടോ ഇതിലുള്ള വ്യത്യാസം എന്താന്ന് വെച്ചാൽ ഇവിടെ വന്ന പോലത്തെ റണ്ണിങ് സ്റ്റിച്ചാണ് ദേ കണ്ടോ ഇങ്ങനെ ഇടയിൽ ഇങ്ങനത്തെ സ്ട്രെയിറ്റിൽ വന്നിരിക്കുന്നത്. എന്ത് രസമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിരിക്കുന്നതെല്ലാം മുകളിലേക്കുള്ള വി. എന്താ അതിൻ്റെ ഒരു ചെറിയ വേരിയേഷൻ പോലും ഇല്ല എന്നുള്ളതാണ്. ഇനി നമ്മൾ ഈയിലെ യെല്ലോ നല്ല രസമാണ്. ഇങ്ങനെ സ്കാലപ്പ് എന്നാണ് അതിനെ പറയുക. ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരിക, എന്നാൽ സിക്സാഗ് തന്നെ റൗണ്ട് ചെയ്ത് വരുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഈയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഭയങ്കര ഭംഗിയായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. എഫിലേക്ക് വരികയാണ് അടുത്തത്. എഫിൻ്റെ സ്റ്റിച്ച് അങ്ങോട്ട് പോകുന്ന ഒരെണ്ണം, അത് കഴിഞ്ഞ് ഒരല്പം ഒന്ന് ഹൈറ്റിലേക്കാണ് അടുത്ത ലെയർ വരുന്നത്. വീണ്ടും താഴെ വരുന്നു, പിന്നെ മേലെ പോകുന്നു. അങ്ങനെ ഒരു സ്റ്റിച്ചാണ്. 2 ഹൈറ്റിലാണ് ആ സ്റ്റിച്ച് വരുന്നത്. ഇത് കണ്ടോ, ഞാനിപ്പോൾ പറഞ്ഞില്ലേ ഒരെണ്ണം അപ്പ് സൈഡ് ഒന്ന് ഡൗൺ. അപ്പോൾ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് വരുന്ന 2 ലെയർ വെച്ചിട്ടാണ് ആ ഒരൊറ്റ സിംഗിൾ ലൈനിൽ വരുന്നത്. ഒന്ന് താഴേക്ക്, ഒന്ന് മേലേക്ക്. നമുക്ക് ജിയിലേക്കാണ് പോകുന്നത്. നമ്മൾ ആ ഒരു സിക്സാഗിൽ തന്നെ വേറെ ഒരു സ്ലാൻറ്റ് ചെയ്തിട്ട് വരുന്ന ഒരു പൊസിഷനാണ് ഇത്, സ്ലാൻറ്റിങ്. അതിൽ എനിക്ക് തോന്നുന്നു സെൻറ്ററിൽ കുറച്ച് വലിയതും പിന്നെ 2 സൈഡിൽ കുറച്ച് നേരിയതായിട്ടുമാണ് വരുന്നതെന്നാണ് വിചാരിക്കുന്നത്. നോക്കാം. ഇവിടെ ഒന്ന് സ്ലാൻറ്റ് ചെയ്ത് ഒന്ന് കണ്ടോ, ആ റണ്ണിങ് സ്റ്റിച്ച് അങ്ങോട്ട് കുറച്ച് പോയി, പിന്നെ വന്നു, പിന്നെ അങ്ങനെ. അപ്പോൾ കുറച്ച് സ്ലാൻറ്റ് ചെയ്തു. അത് കറക്റ്റ് സ്ട്രെയിറ്റ് ലൈനാണെങ്കിലും ഡിസൈൻ കുറച്ച് സ്ലാൻറ്റ് ചെയ്താണ് ക്രോസ് ചെയ്ത് പോയിരിക്കുകയാണ്. അതെ, ഒരു ക്രോസ് അങ്ങനെ വെച്ചിട്ട് പോയിരിക്കുകയാണ്. ഹെച്ചിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഹെച്ച് സ്ട്രെയിറ്റിൽ തന്നെയാണ്. അത് നമുക്കൊന്ന് നോക്കാം. സിക്സാഗിൻ്റെ വേറൊരു വേർഷനാണ് വരുന്നത്. അത് എങ്ങനെ വരും എന്ന് നമുക്ക് നോക്കാം. ഹെച്ച്. അപ്പോൾ അതെ, ഇതെല്ലാം പറയുമ്പോഴും കണ്ടോ നമ്മൾ വേറെ സെറ്റിങ്സ് ഒന്നും മാറ്റിയിട്ടേ ഇല്ല. ഒരിക്കൽ മാത്രം യെല്ലോയ്ക്ക് വേണ്ടി സെറ്റ് ചെയ്തതാണ്. നമ്മുടെ നല്ല ഒരു ഓവൽ ഷേപ്പിലാണ് ഇത് വന്നിരിക്കുന്നത്. കണ്ടോ, ഒരു ഓവൽ ഷേപ്പിൽ സെൻറ്ററിൽ വരുന്ന സിക്സാക് സൈക്കിൾ എല്ലാം വലുത്, എന്നാൽ 2 സൈഡിലും നേരിയത്. അതുകൊണ്ടാണ് അത് ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പ് നമുക്ക് കിട്ടുന്ന. കണ്ടോ, ഒരു നീളൻ. അടുത്തത് ഐ കാണാൻ പോവുകയാണ്. അപ്പോൾ ഐയിലേക്ക് നമുക്കത് മാറ്റിക്കൊടുക്കാം. എന്നിട്ട് ഐയുടെ സ്റ്റിച്ച് എന്ന് പറയുന്നതും ഒരു എന്താ പറയുക, ഒരു യുവുമല്ല സ്ക്വയറുമല്ല, ഒരു എന്താ പറയുക, ബക്കറ്റ് നെക്ക് എന്നൊക്കെ നമ്മൾ പറയും. ഇങ്ങനെ കുറച്ച് ഇങ്ങനെ വന്ന് പിന്നെ ഇവിടം കുറഞ്ഞ് വരും. അപ്പോൾ അത് ബക്കറ്റ് നെക്ക് എന്നൊക്കെയാണ് നമ്മൾ നെക്ക് സ്റ്റൈലിൽ പറയുന്നത്. അപ്പോൾ അതുപോലെ ഒരു സ്റ്റിച്ച്. കണ്ടോ, ഒരു ഇവിടം വീതി കുറഞ്ഞു, തിരിച്ച് വീതി കൂടി, അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒന്ന് ഇങ്ങോട്ടും പിന്നെ ഇതേ കണ്ടോ, ഇപ്പം ഇത് സ്ക്വയർ പോലെ, പിന്നെ 2 വീതി കൂടിയ ലൈൻ, അങ്ങനെയാണ്. അപ്പോൾ ഒന്ന് അങ്ങോട്ട് പോകുമ്പോൾ തിരിച്ചൊന്ന് ഇങ്ങോട്ട് വന്നു, അങ്ങനെയാണ് അത് കവർ ചെയ്തിരിക്കുന്നത്. ജെ ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. നല്ലൊരു സ്റ്റിച്ചാണ്. അത് നമുക്ക് കണ്ടിട്ട് പറയാം. അതിൻ്റെ ഷേപ്പും നല്ല എന്താണ് പള്ളിയുടെയൊക്കെ മുകളിലുള്ള ആ ഒരിതുപോലെ ഒരു ഗോപുരം, മിനാരം എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു ഓർമ്മയാണ് വരുന്നത്. അപ്പോൾ അത് നോക്കാം നമുക്ക്. കണ്ടോ, ആ ഒരു ഭയങ്കര ഇതൊക്കെ നമുക്ക് സ്ലിറ്റിൽ, നെക്കിൽ,
കൈയുടെ അരികത്ത് അല്ലെങ്കിൽ കൈയുടെ ജോയിൻറ്റുകൾ വരുന്ന സ്ഥലത്ത് ഇങ്ങനെ കുറേ കാര്യങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റും ഇതൊക്കെ. അപ്പം ഇതുപോലെയുള്ള ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതും പ്രധാനമായ കാര്യമാണ്. ഇപ്പോഴും നമുക്ക് വേറെ ഒന്നും മാറ്റമില്ല. ഈ ഒരു പ്രഷറിൻ്റെ ആ ഒരു ഫൂട്ടാണെങ്കിലും ഈ ഒരു നോബാണെങ്കിലും എല്ലാ നോബും കറക്റ്റ് തന്നെയാണ്, തന്നെയാണ് എല്ലാം. ഇവിടെ ഞാൻ ഗ്രീൻ ത്രെഡിൻ്റേതാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നേരത്തെ യെല്ലോയ്ക്ക് പറഞ്ഞ അതുപോലെ തന്നെ വേറെ വ്യത്യാസമൊന്നും ഇല്ലാത്തത് കൊണ്ട് അതിൽ ഞാനിപ്പോൾ വേറെ എ മാറ്റി ബി മാറ്റി എന്നൊന്നും പറയുന്നില്ല. ഞാൻ നോബുകൾ മാറ്റുന്നു, ചെയ്യുന്നു. അപ്പോൾ ഇനി വരാൻ പോകുന്നതെല്ലാം ഗ്രീനിൻ്റേതാണ്. അപ്പോൾ ഈ ഗ്രീൻ വരണമെങ്കിൽ എക്സ്ട്രാ കൊടുക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയണത് ഇവിടെ ഇതാ കണ്ടോ, ഗ്രീൻ, ഇത്ര സ്ഥലത്ത് ഗ്രീൻ ഉണ്ട്. അപ്പോൾ ഈ ഗ്രീനാണ് നമുക്കിവിടെ 1 2 കൊടുക്കുന്നതിന് പകരം നമ്മളിവിടെ കൊണ്ടുവന്ന് ഗ്രീനാണ് വെക്കേണ്ടത്. ഇതേ കണ്ടോ, അതായത് ഇവിടെ ഒരു പ്ലസ് ഉണ്ട് വലുതായിട്ട് വരണമെങ്കിൽ, ഇവിടെ ഒരു മൈനസ് ഉണ്ട് ചെറുതായിട്ട് വരണമെങ്കിൽ, പിന്നെ SS എന്ന് കിടക്കുന്നത് സൂപ്പർ സ്റ്റിച്ച് എന്നുള്ളതിൻ്റെ ആ ഒരു ഷോർട്ടായിട്ടുള്ള ഒരു ഇതാണ് SS. അപ്പോൾ അത് ഏതാണെങ്കിലും, അപ്പോൾ ഞാനിപ്പോൾ അത് SS-ലാണ് വെക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ ഗ്രീനിൽ B ആണ് കേട്ടോ, ബിയിലാണ് നോബ് കിടന്നത്. അപ്പോൾ ഇതുണ്ടോ, ബിയിലാണ് നോബ് കിടന്നത്. അപ്പോൾ ബിയിലുള്ള ആ ഒരു സ്റ്റിച്ച് സെയിം ആണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നതും കണ്ടോ. അപ്പോൾ അതാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് എയിലേക്ക് പോവാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഗ്രീനിലെ എ ആണ് നമ്മളിപ്പോൾ ഇട്ടത്. അപ്പോൾ അതിൽ നേരത്തെ വന്ന സിക്സാഗ് അല്ല, ഇപ്പം നമുക്ക് 3 നൂല് ആണ്, ഒരു 2-3 നൂലുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് പോയി വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആ ഒരു വിഡ്ത്ത് തിക്നെസ് കൂടി വരുന്നത്. കണ്ടോ, നമുക്ക് ലെയർ കൂടിയിരിക്കുകയാണ് അതിൽ ത്രെഡിൻ്റെ. സി ഇട്ട് നോക്കാം. നമ്മൾ ഇതൊക്കെ ഇടുമ്പോൾ നമ്മളുടെ ഈ നീഡിലിനും മെഷീനൊക്കെ മൊത്തത്തിലൊരു പിടുത്തമായിരിക്കും. അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ സിയിൽ കണ്ടോ, ദേ ഇതാണ് വരാൻ പോകുന്നത്. ഒരു ലൈൻ താഴെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒരു സി പോലെ ഒരു സിയുടെ ഷേപ്പിൽ പോയിട്ട് ഒരു സിക്സാഗും വരും. അതാണ് സ്കാലപ്പ് പോലെ ഇങ്ങനെ റൗണ്ട് പോകുന്നു. അതിൻ്റെ മേലെ ഒരു സിക്സാഗ്, അതാണ് ആ സ്റ്റിച്ച്. തുടങ്ങുമ്പോൾ നമുക്ക് എന്തെല്ലാം ചെയ്യണം, അല്ലെങ്കിൽ നൂലൊക്കെ എങ്ങനെ ഇടണം, ഇതെല്ലാം നമ്മുടെ നേരത്തെയുള്ള വീഡിയോയിൽ ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് D ആണ് ചെയ്യാൻ പോകുന്നത്. ഡിയുടെ സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ ഇതാണ് വരാൻ പോകുന്നത്. സെയിം സ്റ്റിച്ചസ് ആണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ അതിന് കുറച്ച് കെയർ, കുറച്ച് അറിവ് അതൊക്കെ വേണം. അപ്പോൾ ആ അറിവുകളാണ് നിങ്ങൾക്ക് ഞാൻ പകർന്നു തരുന്നത്. അപ്പോൾ ഇതിനിടയിൽ വീണ്ടും പറഞ്ഞോട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ഒരു കാര്യമാണ് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ നിങ്ങൾക്ക് തരുന്നത് ഇതാണ്, നിങ്ങൾ എനിക്ക് ഇങ്ങോട്ട് തരുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കലാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് ചെയ്യണേ. അടുത്തത് ഈ ആണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ കിടക്കുന്നത്. ഇങ്ങനെ സ്റ്റിച്ച് വെയിറ്റ് കൂടുകയാണ്, കട്ടി കൂടുന്നു, അതായത് ലേയേഴ്സ് കൂടുകയാണ്. ഈ ഇങ്ങനെ സിക്സാഗ് വരുന്നതിലൊക്കെ ഡബിൾ ത്രെഡ്സ് ആണ് വീണ് വരുന്നത്. അപ്പോൾ അതൊരു പ്രത്യേക തരം സ്റ്റിച്ച്. അടുത്തത് എഫിലുള്ള സ്റ്റിച്ചാണ് കാണിക്കാൻ പോകുന്നത്. എഫ്
അത് നല്ല ഭംഗിയുണ്ട്. അതായത് 2 വെച്ചിട്ടാണ് സിക്സാഗ് വരുന്നത്. 2 സിക്സാഗ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ അടുത്ത 2 അങ്ങോട്ട് ഡബ്ല്യു, അതായത് ഒരു ഡബ്ല്യു ഒരു എം, അങ്ങനെയാണ് വരുന്നത്. ഒരു ഡബ്ല്യു ഒരു എം, പിന്നെ ഒരു ഡബ്ല്യു ഒരു എം, ഇങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ വരുന്നത്. നെക്സ്റ്റ് ഞാൻ ജി ആണ് എടുക്കാൻ പോകുന്നത്. എഫ് കഴിഞ്ഞു. പക്ഷെ എനിക്ക് കാണുമ്പോൾ ജിയും എഫും ഒക്കെ ഏകദേശം മാച്ചിങ് ആയിട്ട് തോന്നുന്നു. പക്ഷെ നമുക്ക് തയ്ച്ച് നോക്കാം എങ്ങനെ വരും. അപ്പോൾ ജിയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അത് ഏകദേശം ഒരുപോലെ തന്നെയാണ്. അതിൻ്റെ ആ ഒരു ഡ്രോയിങ് കാണുമ്പോഴും എനിക്കങ്ങനെ തോന്നിയിരുന്നു. അങ്ങനെ വലിയൊരു വ്യത്യാസമില്ല. കുറച്ചൊരു ഡിസ്റ്റൻസ് കൂടിയിട്ടുണ്ടെന്നുള്ളതാണ് തോന്നിയത്, മനസ്സിലായത്. അതായത് അടുത്ത് വരാതെ ഒന്നും കൂടെ പോയ ശേഷമാണ് അത് വരുന്നതെന്നുള്ളതാണ്. ഇനി നമ്മൾ ഹെച്ചിലേക്കാണ് പോകുന്നത്. ഹെച്ചിലും കുറച്ച് സിക്സാഗ് തന്നെ. പക്ഷേ ഇതിൽ ഒരു വ്യത്യാസമുള്ള കാര്യം പറഞ്ഞോട്ടെ. ഗ്രീൻ ഇടുമ്പം നമ്മളുടെ മെഷീൻ കുറച്ചും കൂടി ഒരു ഹെവി ആയിട്ട് വർക്ക് ചെയ്യുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. കുറച്ച് ഷിവർ ചെയ്യുന്ന പോലെ. കാരണം എല്ലാ സ്റ്റിച്ചസിനും ഒന്നിലധികം, അതായത് എല്ലാം തിക്കുള്ളതാണ്. നിങ്ങൾക്ക് ഇതിൽ തന്നെ ഫോട്ടോയിൽ തന്നെ കണ്ടാൽ മനസ്സിലാവും. തിക്കായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈയിൽ നോക്കൂ, എല്ലാം ഭയങ്കര ലൈറ്റ് വെയ്റ്റിൽ വരുന്ന പോലെയാണ് കാണിച്ചിരിക്കുന്നത്. അത് ഇനി ഇവിടെ കണ്ടാലും അറിയാം. യെല്ലോയിൽ കുറച്ച് ലൈറ്റ് വെയ്റ്റിലാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഗ്രീൻ വരുമ്പോൾ നല്ല തിക്കായിട്ടാണ് ആ പെയിൻറ്റിൻ്റെ ആ ഒരു കട്ടി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ വെച്ച് മനസ്സിലാവും നമ്മളുടെ മെഷീനിൽ അത് കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഗ്രീൻ സ്റ്റിച്ചസ് കൊണ്ടുവരുന്നതെന്ന്. അപ്പോൾ മെഷീനിന് ആ ഒരു ഹെവിനെസ് വരും. അപ്പോൾ നമുക്ക് ആ ഒരു ഫീൽ ഉണ്ടാവും. ഒന്ന് മെഷീൻ ഷിവർ ചെയ്യുന്ന പോലെ, ബാക്കി പോകുന്ന പോലെ ഒക്കെ തോന്നും. അപ്പോൾ അതൊന്നും പേടിക്കേണ്ടതില്ല. അത് ആ സ്റ്റിച്ചിൻ്റെ ഒരു ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ഹെച്ചിലേക്ക്. ഏകദേശം എല്ലാം അതെല്ലാം എനിക്ക് തോന്നുന്നു യെല്ലോയിൽ ഒത്തിരി ഡിഫറൻ്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ് വന്നത്. ഗ്രീനിൽ വരുമ്പം ആ ഒരു ലെയേഴ്സിൻ്റെ വ്യത്യാസമാണ് വരുന്നത്. ഒരെണ്ണത്തിന് തിക്നെസ് ഇല്ല, അങ്ങനെയൊക്കെയുള്ള ഒരു കുഞ്ഞു കുഞ്ഞു വേരിയേഷനാണ് വരുന്നത്. ഇ, എഫ്, ജി, എച്ച്, ഇത് ഇത്രയും സാധനങ്ങൾ നമുക്ക് നിയർ ബൈ വരുന്ന തന്നെ കുഞ്ഞ് വേരിയേഷൻ. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഫിലും ജിയിലും ഇയിലും ഒന്നും എനിക്ക് വലിയ ഡിഫറൻസ് ഒന്നും ഫീൽ ചെയ്തില്ല. എന്തായാലും നമുക്ക് ഐ നോക്കാം. അടുത്തത് നമുക്ക് ജെയിലെ ഗ്രീനാണ് നെക്സ്റ്റ് നോക്കാൻ പോകുന്നത്. നല്ല സ്റ്റിച്ചാണ് അത് ജെയിൽ വരുന്നത്. നല്ല സൂപ്പർ സ്റ്റിച്ച്. അതിനെയൊക്കെ നമുക്ക് സൂപ്പർ സ്റ്റിച്ച് എന്ന് പറയാം. ഇത് നല്ല സൂപ്പർ സ്റ്റിച്ച് എന്ന് പറയാം. അതുപോലെ ഇതിൽ ഏതെങ്കിലും ഒന്നും ഒരുപോലെയാണ് ഇരിക്കുന്നത് എങ്കിലും അതുപോലെ ഒത്തിരി ഇഷ്ടപ്പെട്ടതാണ് നമ്മുടെ ഡിയും ബിയും. കണ്ടോ, ഈ ഡി അതൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇതും നല്ല തിക്നെസ് ഉള്ള ഒരു സ്റ്റിച്ചാണ്. അപ്പോൾ ഇത് എല്ലാം സൂപ്പർ സ്റ്റിച്ച്, അതായത് SS സൂപ്പർ സ്റ്റിച്ച് എന്ന് പറയാനാണെങ്കിലും എനിക്ക് ഇതിൽ ചില സ്റ്റിച്ചുകളാണ് സൂപ്പർ സ്റ്റിച്ചായിട്ട് തോന്നിയത്. യെല്ലോയിലെ എല്ലാ സ്റ്റിച്ചസും എനിക്ക് സൂപ്പർ സ്റ്റിച്ചായിട്ട് തോന്നി. എല്ലാത്തിനും നല്ല വെറൈറ്റി ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതിനായിരുന്നു സൂപ്പർ സ്റ്റിച്ച് SS എന്ന് ഇടേണ്ടിയിരുന്നത്. ഇതിൽ ചില സ്റ്റിച്ചസ് മാത്രമാണ് സൂപ്പർ സ്റ്റിച്ചായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ എന്നാലും നല്ല സ്റ്റിച്ചുകളുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മളെ ഇതിലുള്ള ചില കാര്യങ്ങൾ. എന്നാലും 1-2 കാര്യങ്ങളും കൂടിയൊക്കെ പറയാനുണ്ട്.
ഇവിടെ നമ്മൾ വൈറ്റിൽ കാണിച്ചിട്ട് അത്ര വലിയൊരു തെളിച്ചമായിട്ട് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ബ്ലാക്കും കൂടി നിങ്ങളെ കാണിക്കുകയാണ്. പിന്നെ രണ്ട് കളറിൽ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് വൈറ്റ്. ഈ സ്റ്റിച്ച് തന്നെ ബ്ലാക്കിലും ചെയ്തതാണ് നിങ്ങൾ കാണുന്നത്. നേരത്തെ ബ്ലാക്ക് യെല്ലോ, ഇപ്പോൾ ബ്ലാക്ക് ഗ്രീന്. ഞാനിപ്പോൾ ഒരു കുർത്തിയുടെ സ്ലിറ്റിൽ ഈ ഒരു സ്റ്റിച്ച് ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തിലും നമുക്ക് ചെയ്യാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, നെക്കിൽ, സ്ലിറ്റിൽ, കയ്യിൽ. അപ്പോൾ ഇപ്പോൾ സ്ലിറ്റിൽ ഇട്ടിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഞാനിത് ഈ ഒരു സ്ലിറ്റിലാണ് ഇത്രയും ഭംഗിയായിട്ട് ഈ ഒരു സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കണ്ടോ. നമ്മളുടെ ആ യെല്ലോയുടെ ഐ അതാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ പച്ച നൂലിട്ട് ചെയ്യാൻ കാരണം വേണ്ട, ഇവിടെ ഒരു എംബ്രോയിഡറി ഉണ്ട്. ഇതൊരു കുർത്തിയാണ്. അപ്പോൾ അതിൽ ഇങ്ങനെ ഒരു ഇതുള്ളത് കൊണ്ട് ഞാൻ ആ ഗ്രീൻ നൂലിട്ട് ഈ ഒരു സ്ലിറ്റിൽ, 2 സ്ലിറ്റിലും വേണ്ടോ അതെ 2 സ്ലിറ്റിലും ഞാനിങ്ങനെ ചെയ്തെടുത്തു. കണ്ടോ, ഇങ്ങനെ ചെയ്തെടുത്തു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യാം. ഇത്രയും നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഈ സ്റ്റിച്ചിങ്ങിൻ്റെ ഫാൻസി സ്റ്റിച്ചസിൻ്റെ വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. നിങ്ങളിൽ പലരും കാത്തിരിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ് ഇത്. ഇത് നന്നായി ഒന്ന് കണ്ടിരുന്നെങ്കിൽ. ഇപ്പം ഞാൻ തന്നെ സെർച്ച് ചെയ്ത് നോക്കിയാൽ പോലും എനിക്ക് അങ്ങനെ നല്ല എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ സ്റ്റുഡൻസ് ആയിട്ടുള്ള കുട്ടികൾക്കും എൻ്റെ യൂട്യൂബിൽ മറ്റ് ഫ്രണ്ട്സിന്, സെർച്ച് ചെയ്യുന്ന ഫ്രണ്ട്സിനും എല്ലാം ഒരു നല്ല ഡീറ്റെയിൽഡ് വീഡിയോ എന്നുള്ളതായിരുന്നു ഞാൻ വിചാരിച്ചതും ചെയ്തതും. അപ്പോൾ നിങ്ങൾ തിരിച്ച് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കൂ. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓരോ വീഡിയോയും ഒന്നിനൊന്നിന് മെച്ചമായിട്ട് തന്നെ ചെയ്യാനാണ് വിചാരിക്കുന്നത്. പലതും നിങ്ങൾക്ക് വളരെ വളരെ യൂസുള്ള വീഡിയോസ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ പഴയ വീഡിയോകൾ, പഴയതെന്ന് പറയുമ്പോൾ ഒത്തിരി പഴയതല്ല കേട്ടോ, കുറച്ചേ ആയിട്ടുള്ളൂ. അപ്പോൾ ആ കുറച്ച് വീഡിയോസേ ഉള്ളൂ. അതൊക്കെ 1 by 1 ആയിട്ട് കാണൂ. നിങ്ങളുടെ കുട്ടികൾക്കും യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസ് അതിനകത്തുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിലൊക്കെ താല്പര്യമുള്ളവർക്ക് വെക്കേഷനൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാനായിട്ട് അതിനകത്ത് കൊടുത്തിട്ടുള്ള വീഡിയോ ഒക്കെ കാണുക, കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക, നിങ്ങൾ എൻജോയ് ചെയ്യൂ, നമ്മുടെ വീഡിയോ കാണൂ എന്നൊക്കെ എനിക്ക് പറയാനുള്ളൂ. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതിലും നല്ല യൂസ്ഫുൾ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.